ആയിഷ, ദാഹമടങ്ങാത്ത ദാഹമെൻ ചേതന ദാഹിച്ചു ദാഹിച്ചു വാവിടർത്തിയിടവേ. ദാഹമടങ്ങാത്ത ദാഹമെൻ ചേതന ദാഹിച്ചു ദാഹിച്ചു വാവിടർത്തിയിടവേ. തന്നു ജലം നിങ്ങൾ അന്നതു നിങ്ങതൻ കണ്ണുനീരായിരുന്നെന്നറിഞ്ഞില്ല ഞാൻ. തന്നു ജലം നിങ്ങൾ അന്നതു നിങ്ങതൻ കണ്ണുനീരായിരുന്നെന്നറിഞ്ഞില്ല ഞാൻ. പാടാൻ ശ്രമിച്ചു വലപ്പോഴും ഞാൻ എൻ്റെ ഓടക്കുഴലിൽ ശ്രുതിപ്പിഴ വന്നുവോ. ചിട്ടയിൽ നിങ്ങളെ പാട്ടിനു താളങ്ങൾ കൊട്ടി വലപ്പോഴും നാടിത്തുടുപ്പിനാൽ. നീളെ കുറുമൊഴി മുല്ലകൾ പൂവിട്ട പോലെ ചിരിച്ചവൾ നിങ്ങളാണെപ്പോഴും. നീളെ കുറുമൊഴി മുല്ലകൾ പൂവിട്ട പോലെ ചിരിച്ചവർ നിങ്ങളാണെപ്പോഴും. നിങ്ങളില്ലാത്തൊരു ഗാനപ്രപഞ്ചമില്ല അംഗീകരിക്കുക ധന്യവാദങ്ങളെ. നിങ്ങളില്ലാത്തൊരു ഗാനപ്രപഞ്ചമില്ല അംഗീകരിക്കുക ധന്യവാദങ്ങളെ. വായനക്കാരെ വരുന്നു ഞാൻ നമ്മൾക്കൊരായിരം കൂട്ടങ്ങൾ ഇല്ലേ പറയുവാൻ. വായനക്കാരെ വരുന്നു ഞാൻ നമ്മൾക്കൊരായിരം കൂട്ടങ്ങൾ ഇല്ലേ പറയുവാൻ. നമ്മൾ കുരുമിച്ചു വാടണം ജീവനിൽ ഉമ്മ വച്ചങ്ങനെ കൈകോർത്തു നീങ്ങണം. നിങ്ങൾ അതിന് മുമ്പ് വായിച്ചു തീർക്കുമോ നിങ്ങൾക്കു ഞാൻ നൽകും ഈ കഥാചിത്രണം. വേദന വിങ്ങും സമൂഹത്തിൽ നിന്നു ഞാൻ വേരോടെ ചീന്തിപ്പറിച്ചതാണ് ഈ കഥ. വേദന വിങ്ങും സമൂഹത്തിൽ നിന്നു ഞാൻ വേരോടെ ചീന്തിപ്പറിച്ചതാണ് ഈ കഥ. ഒക്കെ പകർത്താൻ കഴിഞ്ഞിരിക്കില്ലെനിക്ക് ഗതികേടിനു മാപ്പുരോധിപ്പു ഞാൻ. ആയിരം ആയിഷമാരിൽ പുകയുന്ന തീയല ചൂടും വെളിച്ചവും വീശവേ. ഈ യുഗത്തിന്റെ വിരൽ തുമ്പു ഭാവിതൻ മായാത്ത രക്തക്കുറിപ്പെഴുതിയിടവേ. നാളെയെ നോക്കി നാളെയെ നോക്കി വരണ്ടൊരൻ ചുണ്ടിനാൽ. നാളെയെ നോക്കി വരണ്ടൊരൻ ചുണ്ടിനാൽ ചൂളം വിളിക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ. ഒന്ന്. പ്രേതത്തിൻ വിളറിയ ചിരിപോൽ പല്ലും കാട്ടി പാതിരമരവിച്ചു വീണ പാതയിലൂടെ ആടിക്കാറുകൾ മാനത്തായിരം നീലപ്പഞ്ഞി കാടുകൾ വളർന്ന പോലരയും പ്രഭാതത്തിൽ. ഇരുളിൻ കരിമ്പട കെട്ടിന്നു തീ കത്തിക്കാൻ തിരികൾ കൊളുത്തിയ പർവ്വത മുനമ്പുകൾ. തുടരെ തലപൊക്കി വെറ്റുവീൺ അകലത്തിൽ പിടയും പുലരിതൻ ചോരക്കുഞ്ഞിനെ നോക്കി. കൂരിരു കരടികൾ പ്രസവപ്പുരയ്ക്കുള്ളിൽ കേറിയ തുടുമാംസം കടിച്ചു വീറിക്കാണും. അവർ ചെന്നതുവരി ചാമലഞ്ചിരുവിന്റെ അരികത്തെറിഞ്ഞൂടിപ്പോയിരിക്കണം ദൂരെ. അവർ ചെന്നതുവരി ചാമലഞ്ചിരുവിന്റെ അരികത്തെറിഞ്ഞൂടിപ്പോയിരിക്കണം ദൂരെ. പലതും ചിന്തിച്ചു ഞാൻ ജാലകപ്പഴുതിരൂടലസം പകലിന്റെ ചാടുയർന്നതും നോക്കി. പലതും ചിന്തിച്ചു ഞാൻ ജാലകപ്പഴുതിരൂടലസം പകലിന്റെ ചാടുയർന്നതും നോക്കി. കല്ലുവീണേടത്തൊക്കെ കുഞ്ഞലകളെപ്പോലെ ഉള്ളിലങ്ങനെ ഞെറിഞ്ഞകലും വിചാരങ്ങൾ. ഇത്തിരി തണുപ്പുള്ള കാറ്റിനോടൊപ്പം ചൂളം കുത്തിക്കൊണ്ടനന്തത ഇങ്കലേക്കൊഴുകുമ്പോൾ ഉമ്മകൾ വിരിയുന്ന ചുണ്ടുമായി പതിവ് പോലുമ്മറത്തെത്തി കൊച്ചു പാലുവിൽപ്പനക്കാരി. നിന്റെ പേരെന്താണെന്നും ചോദിക്കും ഞാനാ കൊച്ചു ചുണ്ടിലേക്കിലുങ്ങുന്ന മണിയൊച്ചകൾ കേൾക്കാൻ. കൊച്ചുപാവാടത്തുമ്പിൽ കൈതെറുത്തവൾ ചുണ്ടിൽ പിച്ചിപ്പൂ വിതളുമായി പറയും മറുപടി. എപ്പോഴും മറക്കുന്ന ചേട്ടൻ ഞാൻ കളിയാക്കും എപ്പോഴും നാണിക്കുന്ന കുഞ്ഞുപാവാടക്കാരി. പേരു ഞാൻ പറയൂല്ല. മുഖവും വെട്ടിച്ചവൾ ദൂരേക്ക് നോക്കും പാത്രം തിരിയത്തരൂ വേഗം. പാലിനിക്കിനി വേണ്ട, ഞാൻ മുഖം കറുപ്പിക്കും പാതിയും കക്കൂസുള്ള തൊട്ടിലെ നാറും വെള്ളം. പാലിനിക്കിനി വേണ്ട, ഞാൻ മുഖം കറുപ്പിക്കും പാതിയും കക്കൂസുള്ള തൊട്ടിലെ നാറും വെള്ളം. കവിളിൽ ചെങ്കുങ്കുമം വീണപോൾ തുടുത്തവൾ കരയാൻ ആരംഭിക്കും. പേരു ഞാൻ പറഞ്ഞാലോ ഉത്തരം പറയാതെ മേശമേൽ കിടക്കുന്ന പുസ്തക പുറന്താളും നോക്കിക്കൊണ്ടിരിക്കും ഞാൻ. ആയിഷ ഓട്ടേ പാത്രം തിരിയത്തരൂ ചേട്ട, ആ വനക്കിളിയുടെ കൊഞ്ചലങ്ങനെ നീളു. ആയിഷ ഓട്ടേ പാത്രം തിരിയത്തരൂ ചേട്ട, ആ വനക്കിളിയുടെ കൊഞ്ചലങ്ങനെ നീളു. ആയിഷ
നാടിൻ രോമാൻ ചങ്ങതൻ നീലക്കാടിൻ നായിയുടെ കയ്യിൽ വന്ന മഞ്ഞത്തുമ്പിയെപ്പോലെ ആയിഷ നാടിൻ രോമാൻ ചങ്ങതൻ നീലക്കാടിൻ നായിയുടെ കയ്യിൽ വന്ന മഞ്ഞത്തുമ്പിയെപ്പോലെ കൊച്ചുഗ്രാമത്തിൻ മുക്ത സങ്കൽപ്പങ്ങളിൽ പൂത്ത പിച്ചകപ്പൂങ്കാവിന്റെ മടിയിൽ വിഹരിച്ചു മഞ്ഞപ്പുള്ളികളുള്ള നീലരാക്കറ്റും നീലക്കുഞ്ഞുതൊങ്ങലും തുന്നി ചേത്തവാടച്ചുറ്റും കൈകളിൽ പൊട്ടിപ്പൊട്ടി ചിരിക്കും വളകളും കൈതപ്പൂ തിരുകിയ ചുരുളൻ മുടിക്കെട്ടും പുഞ്ചിരി അടരാത്ത മുഖവും തേനൂറുന്ന കൊഞ്ചലും മറക്കുമോ നിങ്ങളെ നൈഷയെ പുഞ്ചിരി അടരാത്ത മുഖവും തേനൂറുന്ന കൊഞ്ചലും മറക്കുമോ നിങ്ങളെ നൈഷയെ അച്ഛനുണ്ട് അവൾക്കൊരാൾ ഇറച്ചി കടക്കാരൻ അദ്രമാൻ അറുപതിലെത്തിയ പടുവൃദ്ധൻ അച്ഛനുണ്ട് അവൾക്കൊരാൾ ഇറച്ചി കടക്കാരൻ അദ്രമാൻ അറുപതിലെത്തിയ പടുവൃദ്ധൻ കാണുകില്ല അകലത്തെ പട്ടണത്തിലുമാരും കാണുകില്ല ആ വൃദ്ധനെ അറിയാത്തവരായി വളർന്ന വെള്ളിക്കൊമ്പൻ മീശകൾ കവിളിന്മേൽ വകഞ്ഞിട്ട് അതിലൊക്കെ മുറുക്കാൻ പതയുമായി മുഖത്തു മസൂരിക്കുത്തുഗ്രമാം വൈരൂപ്യത്തിൻ മുഴുപ്പെത്തിയതാണ് മാംസവിൽപ്പനക്കാരൻ വക്കത്തു നിണം വാർന്നു തുളുമ്പും മാംസം കണ്ടി ചൊക്കയും കടയുടെ മുഖത്തു കെട്ടിത്തൂക്കി വെട്ടുകത്തിയുമായി കണ്ണുകൾ രൂപിച്ച ചട്ടുകാലനാം വൃദ്ധനിരിക്കും നഗരത്തിൽ പണ്ടൊരു വാണ്ടിപ്പോത്ത് വാതിയും കണ്ടിച്ചിട്ട പണ്ടവുമായിപ്പാഞ്ഞ മരണപ്പിടച്ചിലിൽ അദ്രമാൻ കൊലക്കത്തി വായിക്കേ കാൽമുട്ടിന്മേൽ ആ കൊമ്പൻ കരിമ്പോത്തു നൽകിയ മുടന്തുമായി രാത്രിയിൽ നഗരത്തിൽ നിന്നയാൾ നിണം നാറും ദൂർത്തിന്റെ മടിക്കുത്തിൽ അന്നത്തെ പിരിവുമായി വീട്ടിലെത്തുമ്പോൾ എന്നും നൂറു കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടിയ പെൺകുഞ്ഞിന്റെ ഹൃദയം നോവിപ്പിക്കും ആയിഷ വിതുമ്പിയാൽ പയ്യനിക്കോർമിക്കുവാൻ ആയിളം കുരുന്നിന്റെ ചേതന ചിലമ്പിയാൽ ആയിഷ വിതുമ്പിയാൽ പയ്യനിക്കോർമിക്കുവാനായിളം കുരുന്നിന്റെ ചേതന ചിലമ്പിയാൽ അദ്രമാൻ കൈതൂണ്ടിക്കൊണ്ടലറും പെണ്ണേ നിന്നെ കത്തികൊണ്ടരിഞ്ഞു ഞാൻ കടയിൽ കെട്ടിത്തൂക്കും പഞ്ചാഴിക്കുരുപോലെ കണ്ണുമായി ഇവിലൂസു സഞ്ചരിക്കുന്നു വീട്ടിലെന്നവൾ വിചാരിക്കും അമ്മതൻ മുലക്കണ്ണിൽ നാവിട്ടു ഞെരടുവാൻ അമ്മകൾ കമ്മിഞ്ഞപ്പാൽ കുടിച്ചു കൊഴുക്കുവാൻ കഴിഞ്ഞില്ല അവളുടെ പെഞ്ചിളം കരൾ ഞെക്കി പിഴിയാറുണ്ടെന്നുമാ നീറുന്ന നിലവുകൾ അയൽവീട്ടിലേ നങ്ങു അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ട് അവളോട് അദ്രമാന്റെ തല്ലുകൊണ്ട് അവർ ചത്തു അയൽവീട്ടിലേ നങ്ങു അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ട് അവളോട് അദ്രമാന്റെ തല്ലുകൊണ്ട് അവർ ചത്തു വയറും താങ്ങിക്കൊണ്ട് ആ ഗർഭിണി നടക്കുമ്പോൾ അയൽക്കാർ കളിയാക്കും മൂന്നു കൊച്ചുങ്ങൾ കാണും വയറും താങ്ങിക്കൊണ്ട് ആ ഗർഭിണി നടക്കുമ്പോൾ അയൽക്കാർ കളിയാക്കും മൂന്നു കൊച്ചുങ്ങൾ കാണും കണ്ണുകൾ കലങ്ങാറുണ്ട് ആയിഷേ നിന്നുമ്മയ്ക്കു കണ്ണുനീർ വീണാവീർത്ത വയറിൽ പുറം പൊള്ളും ഉറക്കെ പാവത്തിനെ മൂപ്പരെ പൊളും തല്ലും ഉറങ്ങും വരേ നൂറു നാവിട്ടു തെറിപാടും കണ്ണുതോരാതെ തന്നെ മരിച്ചു പാവം നിന്നെ കണ്ണുകൾ തുറന്നൊന്നു കാണുവാൻ കഴിയാതെ ആയിഷ കഥ കേട്ടു കരയും ഹൃദയത്തിൽ ആണികൾ തറഞ്ഞപ്പോൾ എന്റുമ്മാ ശതിച്ചല്ലോ അദ്രമാൻ കൈതൂണ്ടിക്കൊണ്ടകറും നേരത്തെല്ലാം അപ്പിഞ്ചു കരൾ വീണ്ടും എന്റുമ്മാ പോയല്ലോ നീ രണ്ട് അരളിക്കുലപൂത്ത കിഴക്കൻ മലങ്കാടിനരികിൽ പൊന്തൻ ചെമ്പൻ കാളകൾ തിമർക്കുമ്പോൾ താരകനിറുപുള്ളി കുത്തിയ നീലാകാശക്കീറുപോരെന്നും കാലത്തുമ്മറത്തവൾ വന്നു ഇന്നലെ എനിക്കൊരു ജാക്കറ്റ് തയ്പ്പിച്ചല്ലോ വന്നവാളവളോതി വീട്ടിലെ വിശേഷങ്ങൾ ഇന്നലെ എനിക്കൊരു ജാക്കറ്റ് തയ്പ്പിച്ചല്ലോ വന്നവാളവളോതി വീട്ടിലെ വിശേഷങ്ങൾ ഇന്നലെ മജീദിക്ക പട്ടണങ്ങളിൽ ചുറ്റി വന്നപ്പോൾ തയ്പ്പിച്ചതാണ് ഒത്തിരി വിലയായി ആറുപൈ വിലയില്ലേ കിടക്ക ശീലയ്ക്കാരാണ് ആയിഷെ കളിപ്പിച്ചതെന്നു ഞാൻ കളിയാക്കി ആറുപൈ വിലയില്ലേ കിടക്ക ശീലയ്ക്കാരാണ് ആയിഷെ കളിപ്പിച്ചതെന്നു ഞാൻ കളിയാക്കി പുഞ്ചിരി മങ്ങീകവിൽ തുടുത്തു കുടുകുടെ കൊഞ്ചിയ മഞ്ഞത്തുമ്പി വിതുമ്പി പോകൂ ചേട്ടാ ആയിഷയുടെ വാചാരങ്ങളാം വിഴികളിൽ ആളിയ വിഷാദത്താൽ കൈവാളിച്ചു മുഖം കൊച്ചുപുള്ളികളുള്ള നീലജാക്കറ്റിൽ കണ്ണും വച്ചുകൊണ്ടവൾ നിന്നു ഹൃദയം പൊട്ടും പോലെ
കൊച്ചുപുള്ളികളുള്ള നീരജാക്കറ്റിൽ കണ്ണും വച്ചുകൊണ്ടവൾ നിന്നു. ഹൃദയം പൊട്ടും പോലെ ആ വിഷാദത്തിനുള്ളിൽ കൈയിട്ടു കശക്കുവാനാണ് എനിക്കിഷ്ടം. നീലക്കണ്ണുകൾ നിറഞ്ഞോട്ടെ. ആ വിഷാദത്തിനുള്ളിൽ കൈയിട്ടു കശക്കുവാനാണ് എനിക്കിഷ്ടം. നീലക്കണ്ണുകൾ നനഞ്ഞോട്ടെ. ആളുകൾ കളിയാക്കാൻ വന്നാലോ തലയണ ശീലയുമായി ചുറ്റി നടന്നാൽ ഞാൻ ചോദിച്ചു. നോവുകളുടെയട പൂരി ഞാൻ ധരിപ്പിച്ചു. പാവമാ പെൺകുഞ്ഞെന്നും വിതുമ്പി കരഞ്ഞുപോയി. തൻ പ്രിയ സ്വപ്നം രൂപം പൂണ്ടതാണ് ആ നീലച്ച ജമ്പറിൻ തുണിത്തരം. ഞാനത് മുഷിച്ചാലോ. തൻ പ്രിയ സ്വപ്നം രൂപം പൂണ്ടതാണ് ആ നീലച്ച ജമ്പറിൻ തുണിത്തരം. ഞാനത് മുഷിച്ചാലോ. ഞാനിന് വരുന്നില്ല മുഖിലാൽ മുഖം മൂടും പൂനിലാവുപോൽ കണ്ണീരൊപ്പിക്കൊണ്ടവളോതി. ഞാനിന് വരുന്നില്ല മുഖിലാൽ മുഖം മൂടും പൂനിലാവുപോൽ കണ്ണീരൊപ്പിക്കൊണ്ടവളോതി. വഴനിരച്ചിടറുന്ന ഗദ്ഗദങ്ങളുമായി മാതിലുകടന്നവൾ നടന്നു പൊടുന്നനെ. ആയിഷേ വിളിച്ചു ഞാൻ ചുമ്മാതെ പറഞ്ഞതാണ് ആയിഷേ നീ ഇങ്ങനെ പൊട്ടിയാണെന്നോർക്കാതെ. ആയിഷേ വിളിച്ചു ഞാൻ ചുമ്മാതെ പറഞ്ഞതാണ് ആയിഷേ നീ ഇങ്ങനെ പൊട്ടിയാണെന്നോർക്കാതെ. കണ്ണുനീർ തുളുമ്പിയ കണ്ണുകൾ ഓടെ തിരിഞ്ഞ് എന്നെ നോക്കിക്കൊണ്ടവൾ നിശബ്ദം നടന്നുപോയി. കണ്ണുനീർ തുളുമ്പിയ കണ്ണുകൾ ഓടെ തിരിഞ്ഞ് എന്നെ നോക്കിക്കൊണ്ടവൾ നിശബ്ദം നടന്നുപോയി. ആ രണ്ടു വിഴികളിൽ കണ്ടു ഞാൻ സംസാരിക്കുമായിരം നനവാർന്ന കണ്ണുകൾ മനോജ്ഞങ്ങൾ. നിന്നു ഞാൻ അകലത്തെ പൂച്ചെടി കാടിഞ്ചാര ചെന്നവൾ പതുക്കനെ മറയുന്നതും നോക്കി. നിന്നു ഞാൻ അകലത്തെ പൂച്ചെടി കാടിഞ്ചാര ചെന്നവൾ പതുക്കനെ മറയുന്നതും നോക്കി. നിമിഷം ചിന്തിച്ചു ഞാൻ ആ നുണക്കുഴികളിൽ നിറയാൻ പാടില്ലാത്തതാണിനി ചുടുകണ്ണീർ. നിമിഷം ചിന്തിച്ചു ഞാൻ ആ നുണക്കുഴികളിൽ നിറയാൻ പാടില്ലാത്തതാണിനി ചുടുകണ്ണീർ. മൂന്ന്. പിറ്റേന്ന് പുലർച്ചയ്ക്കു കാത്തിരുന്നു ഞാൻ ചുണ്ടിൽ പിച്ചകപ്പൂവും കൊണ്ടെന്ന് ആയിഷയണഞ്ഞില്ല. പിറ്റേന്ന് പുലർച്ചയ്ക്കു കാത്തിരുന്നു ഞാൻ ചുണ്ടിൽ പിച്ചകപ്പൂവും കൊണ്ടെന്ന് ആയിഷയണഞ്ഞില്ല. തുടഞ്ഞിട്ടുണ്ടാവും ആ പിഞ്ചിളം കരളിരൻ കളിവാക്കെല്ലാം എത്ര പാവമാണ് ആ പെൺകുട്ടി. ദുഃഖഗർഭദയാലൻ ചേതനകനം തൂങ്ങി മുക്കാലും നനവാർന്ന പഞ്ഞിച്ചാക്കിനെപ്പോലെ. ഓമലിൻ കരളിന്റെ ഭാഗത്തു കരളല്ലോ ഓമന മലർക്കാവാണ് ആ പൂക്കൾ വാടിക്കൂടാ. പാട്ടുകളുടെതാള കുത്തിനോടൊപ്പം ചെണ്ടും നീട്ടിക്കൊണ്ടവർത്ത മുദ്രകൾ കാണിക്കട്ടെ. ഞാനതിനടുത്തെത്തി കൊച്ചോട കുഴലൂതും പ്രാണനിൽ കുനുന്നനെ പൂകുത്തും രോമാഞ്ചങ്ങൾ. ചിന്തകളുടെ നടക്കാവുകൾക്കുള്ളിൽ നാടി സ്പന്ദങ്ങളടക്കി ഞാൻ കാത്തുകാത്തിരിക്കുമ്പോൾ മുടന്തി കൊണ്ടൻ വീട്ടിൽ അദ്രമാൻ വന്നു. വേഗം കടന്നൽ കുത്തേറ്റപ്പോൾ ഞാൻ ഞെട്ടി തിരിഞ്ഞുപോയി. ഉമ്മറത്തയാൾ പാലിൻ പാത്രവും വച്ചിട്ടോതി. നമ്മുടെ തലേ വിധി തുടയ്ക്കാൻ കൈലേസില്ല. ആയിഷയ്ക്ക് എന്തുണ്ടായി തേങ്ങുമൻ ഹൃദയത്തിൻ ആയിരം ചിറ്റോളങ്ങൾ ചോദിച്ചതാണ് ഈ ചോദ്യം. ആയിഷയുടനിക്ക ഇന്നലെ കഴിഞ്ഞവൾ പോയിരിക്കുകയാണ് നഗരത്തിലെ വീട്ടിൽ. ഞെട്ടി ഞാൻ എട്ടോ പത്തോ വയസ്സായ ഒരു കൊച്ചുകുട്ടിയെ വിവാഹത്തിൻ ചരടിൽ കോർത്തു വൃദ്ധൻ. കണ്ണുകൾക്കുള്ളിൽ കൂടി പറന്നു പൊന്നാശ്ചര്യ ചിഹ്നങ്ങൾ. എൻഭാവന ചിതറിത്തെറിച്ച പോൽ സംഭവം ഇതാണേതോ. വിടനാം പണക്കാരൻ 50 or 100 rupees ആയിഷ വിൽക്കപ്പെട്ടു. ഇന്നലെ ഇരവിലാ മനുഷ്യൻ ചെന്നു വീട്ടിൽ. ഇന്നലെ തന്നെ തീർന്നു കല്യാണ ചടങ്ങുകൾ. ജീവിതത്തിലെ പുത്തൻ തിരിവിൽ കാൽകുത്തുവാൻ പാവം ആ പെൺകുട്ടിക്കു സമ്മതമുണ്ടായില്ല. അദ്രമാൻ പതിയുപോലലറി വെണ്ണേ നിന്നെ കത്തികൊണ്ടരിഞ്ഞു ഞാൻ കടയിൽ കെട്ടിത്തൂക്കും. കരളിൽ കണയേറ്റ മാതിരി വിടഞ്ഞവൾ കരയുന്നതിന് മുമ്പ് വിൽപ്പന കഴിഞ്ഞുപോയി. ക്രൂരമാം സമുദായ കെട്ടുകളുടെ കാരാകാരത്തിൻ കയ്യാടുകൾ നിയമം കുറിക്കുമ്പോൾ ആയിളം കിളിയത്ര ചിറകിട്ടടിച്ചാലും ആയിരം വഴികളെ തകർക്കാൻ കഴിയില്ല. തുടിക്കും കരളുമായി ഞാനിരുന്നു പോയി വൃദ്ധൻ മുടന്തി പടികടന്നകലുന്നതും നോക്കി. പട്ടണത്തിലെ മാംസ പീടികയ്ക്കുള്ളിൽ നാല് മുട്ടനാടുകൾ പുത്തൻ മുട്ടനാടുകൾ വന്നു. അവയെ പല്ലും കടിച്ചൊന്നൊന്നായി മുറിക്കുമ്പോൾ അദ്രമാൻ പറഞ്ഞുപോലിറച്ചി മോശമല്ലല്ലോ.
പെണ്ണിന്റെ കാശാണ് എന്റെ ബദരീങ്ങളെ, നൂറ് പുണ്യമുണ്ട് എനിക്കൊരു ജേതവും മരുത്തല്ലേ. പണ്ടങ്ങൾ ഒന്നും തണ്ടും വളയും കാറക്കല്ലും പണ്ടത്തെ പതിവ് പോലെ ലസ്സും കൊടുത്തില്ല. എന്നിട്ടും ആണുങ്ങളെ പോലെയാൾ രൂപ എണ്ണി തന്നതാണ് അയാൾ എന്റെ പെണ്ണിനെ നോക്കിക്കൊള്ളും. 4. മേഘമാലകൾ വാർത്ത കണ്ണീര് മുങ്ങി ശ്ലോക മൂകരായി നനവാർന്ന ചിറകും കൊത്തിച്ചയ്ക്ക് പകലും രാവും വന്നൻ വീട്ടുവാതിക്കൽ കൂടി പതുക്കെ കടന്നുപോയി മുഷിഞ്ഞ മുഖവുമായി ചിന്തകൾ അലോസരപ്പെടുത്തി കൊണ്ടൻ മുന്നിൽ പൊന്തുമായി ഇഷയുടെ വാചാല നയനങ്ങൾ കുമ്പകൾ ഇടിഞ്ഞൂർന്നു വീണ സംസ്കാരത്തിൻ്റെ കുണ്ടള പുഴുക്കളെ പറ്റി ഞാൻ വിചാരിക്കും. നാടിൻ്റെ സാമ്പത്തിക കെട്ടിൻ്റെ വളവിന്മേൽ ചാടി വീണിളക്കുന്ന വാനരന്മാരെപ്പറ്റി ചിട്ടയിൽ നീങ്ങും നാട്ടിൻ മുകളിൻ തലേക്കെട്ടും കെട്ടിക്കൊണ്ടിരിക്കുന്ന ചാട്ടവാറിനെപ്പറ്റി അങ്ങനെ ചിന്തിക്കും ഞാൻ പലതും മുറിയാത്ത ചങ്ങലത്തുടരുകൾ മാതിരി പലപ്പോഴും മാസങ്ങൾ ഇഴഞ്ഞിഴഞ്ഞങ്ങനെ മറഞ്ഞുപോയി മാമക നിനവില കുസൃതി കൊടുക്കയും സംഭവങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ മടി തുമ്പിലെ സ്മരണകൾ വീണുപോയേക്കാം താഴെ. നാഴിക കല്ലിൽ നിന്നു നാഴികകളിൽ ചെന്നു നാടുകൾ കാൽവച്ചെത്തി വത്സരങ്ങളിലോളം പുതുതാം ചരിത്രത്തിൻ തേരുകൾ ഉരുണ്ടത്ര കുതിര കുളമ്പടി മുഴങ്ങി നാടെമ്പാടും കുടികൾ പറപ്പിച്ചു മാനവ സ്വാതന്ത്ര്യത്തിൻ പടകൾ വാഞ്ഞിയിലത്ര സർഗസാമർഥ്യത്തോടെ തലയിൽ തീച്ചൂളയുമായി വന്ന് ഈ നാടിൻ്റെ ചലനം കൊളുത്തിയിൽ എന്തെന്തു വെളിച്ചങ്ങൾ വർഷങ്ങൾ ദ്രുതതരം ഇരമ്പി പാഞ്ഞു നാലു വർഷങ്ങൾ കൊടുങ്കാറ്റിൻ സഞ്ചാര വേഗത്തോടെ. 5. അന്തിയിൽ ഒരു നാളിൽ സ്നേഹിതന്മാരോടൊന്നിച്ച് എന്തിനോ നഗരത്തിൽ കൂടി ഞാൻ നടക്കുമ്പോൾ ആൾത്തിരക്കുകൾ കണ്ടു മൂലയിൽ ഒരേടത്തെന്തൊരാൾത്തിരക്ക് അവർ തമ്മിൽ രഹസ്യം പറയുന്നു. വല്ലതിണ്ടിയും വന്ന് മരിക്കാൻ ഭാവിക്കുകയാണ് അല്ലെങ്കിൽ കൺകെട്ടുക തീരുമാനിച്ചു ഞങ്ങൾ. പുത്തരി അല്ലി നാട്ടിൽ മോഷണം വ്യഭിചാരം പട്ടിണി മരണങ്ങൾ തൊഴിലിൽ ഒരുത്തനും ഒന്നെത്തി നോക്കി ഞങ്ങൾ രക്തത്തിൽ കുഴഞ്ഞു ഒരു പൊന്നുകൈ കുഞ്ഞിൻ ദേഹം അകലെ കിടക്കുന്നു. കട്ടകെട്ടിയ രക്തം പൊന്തിയ ചുടുമാംസ കട്ടകളിലാകെക്കൂടി ബീവത്സമാണാരംഗം. പട്ടികൾ അന്നുച്ചയ്ക്കു കടിച്ചു വലിച്ചുകൊണ്ടിട്ടതാണ് അത്രേ പൊന്ത കാടുകൾക്കുള്ളിൽ നിന്നോ മടങ്ങിപ്പോരും വഴിക്ക് എപ്പോഴും എൻകൺമുമ്പിൽ തുടരെ തുടരെയാ പൈതലിൻ രൂപം പൊന്തി കണ്ണുകൾ വറിഞ്ഞെങ്ങും മാംസങ്ങൾ ഉന്തിക്കുഞ്ഞി കയ്യുകൾ മാന്തിക്കീറി ബീവത്സമാണാരൂപം. എത്ര ഞാൻ തുടച്ചിട്ടും ഒട്ടി നിൽക്കുന്നു മൂക്കിൽ കുത്തിയും തുടച്ചുമാ പച്ചമാംസത്തിൻ ഗന്ധം. എത്ര ഞാൻ തുടച്ചിട്ടും ഒട്ടി നിൽക്കുന്നു മൂക്കിൽ കുത്തിയും തുടച്ചുമാ പച്ചമാംസത്തിൻ ഗന്ധം. 6. ആയിഷ ലാക്കപ്പിലായി ഇന്നലെ പോലീസുകാരായു വതിയെ കൊണ്ടുപോവത് കണ്ടു ഞങ്ങൾ. പട്ടണം ചുറ്റിത്തിരിഞ്ഞെത്തിയ വള്ളിക്കൂടെ കുട്ടികൾ അറിയിച്ചതാണു വിറ്റേ നീ വാർത്ത. ആയിഷ മിന്നൽ പിണർ ചുറ്റുകൾ മറിഞ്ഞെന്നിൽ ആയിരം പൽചക്രങ്ങൾ തിരിഞ്ഞു തലച്ചോറിൽ ചിന്തകൾ ചൂളം കുത്തി പാഞ്ഞുപോയി ചോദിച്ചു ഞാൻ എന്തിനാ പെൺകുഞ്ഞിനെ ജയിലിൽ കയറ്റുന്നു. ഓതിനാരവർ പെറ്റ കുഞ്ഞിനെ ഞെക്കിക്കൊല്ലും പാതകികളെ പിന്നെ പാലൂട്ടി പുലർത്തണോ. ഓതിനാരവർ പെറ്റ കുഞ്ഞിനെ ഞെക്കിക്കൊല്ലും പാതകികളെ പിന്നെ പാലൂട്ടി ഉടർത്തണോ. കളിയിൽ കണ്ണിട്ടൊന്നു പോലിയാൽ കുടുകുടെ കരയും ഭൂപോലുള്ളൊരാപ്പിഞ്ചു ഹൃദയത്തിൽ തന്നിളം ജോലക്കുഞ്ഞിൻ ചേതന മാന്തിക്കേറി കൊന്നുകൂടുവാൻ കൂരം പല്ലുകൾ എന്നുണ്ടായി. ആയിഷയുടെ കഥ കേൾക്കണോ നിങ്ങൾക്കെൻ്റെ വായനക്കാരെ, ഞാനും നിങ്ങളും ഞെട്ടിപ്പോകും. ആയിഷയുടെ കഥ കേൾക്കണോ നിങ്ങൾക്കെൻ്റെ വായനക്കാരെ, ഞാനും നിങ്ങളും ഞെട്ടിപ്പോകും. നിക്കാഹും കഴിഞ്ഞവൾ പട്ടണത്തിലെ വീട്ടിൽ മുക്കാലും കരൾവെന്ത മാതിരി ജീവിച്ച നാൾ വിടനാം ഭർത്താവിൻ്റെ മാംസദാഹത്തിൽ കത്തി പടരും വികാരങ്ങൾ അവളെ കശക്കവേ. നാലു വർഷങ്ങൾക്കുള്ളിൽ ചതഞ്ഞ കൊന്തായിത്തീർന്നു ശാലീന ലളിതമാ സൗന്ദര്യ സാക്ഷാത്കാരം. നിർവികാരനായി തന്നെ ആ വിടൻ അവളെയും ഗർഭിൻ്റെ കൈതൂണ്ടിക്കൊണ്ടകലെ പുറന്തള്ളി. ആറോളം യുവതികൾ കേട്ടു ഞെട്ടിയ ശബ്ദം ആയിഷ കേട്ടു നിന്നെ മൊഴിയല്ലി ഞാൻ പെണ്ണേ.
അടിയിൽ കനം തൂങ്ങും വയറും താങ്ങിക്കൊണ്ടു നടന്നു കയ്യും വീശി പാവമാ ആപ്പെൺകുട്ടി അദ്രമാൻ ഒരുപോലെ കേസിന് ശിക്ഷിക്കപ്പെട്ട് എത്രയോ നാളായി സെൻട്രൽ ജയിലിൽ കിടക്കുന്നു. പട്ടണത്തിലെ മാംസ പീഡികയ്ക്കകത്തയാൾ വെട്ടുകത്തിയുമായി വിൽപ്പനയ്ക്കിരുന്നപ്പോൾ ഒരുനാൾ ഇറച്ചിക്കു ചെന്നൊരാൾ കളിയാക്കി വെറുതെ ചോദിച്ചുപോയി, പന്നിയെ വിൽക്കാനുണ്ടോ? അദ്രമാൻ അരിശം കൊണ്ടലറി, പട്ടി നിന്നെ കത്തികൊണ്ടരിഞ്ഞു ഞാൻ കടയിൽ കെട്ടിത്തൂക്കും. രക്തമാംസങ്ങൾക്കുള്ളിൽ ക്രൂരമാം മതത്തിന്റെ ചിത്തരോഗാണുക്കളുമായവർ തമ്മിത്തല്ലി അദ്രമാൻ എതിർനിന്ന ഹിന്ദുവിൻ മാറിൽ കൊല കത്തിവായിച്ചും കൊണ്ടൊന്നലറി കള്ളക്കാവർ. ആയിഷ പിതാവിന്റെ വീടിക നിന്നേടത്തൊരു ഓയിൽ മിൽ അഹങ്കരിച്ചലറുന്നതു കേട്ടു. ആയിഷ പിതാവിന്റെ വീടിക നിന്നേടത്തൊരു ഓയിൽ മിൽ അഹങ്കരിച്ചലറുന്നതു കേട്ടു. ഏഴ്. തെരുവിൽ കണ്ടിക്കാതെ പച്ചമാംസങ്ങൾ വിൽക്കും തെരുവിൽ പുതിയൊരു മെമ്പറും കൂടിച്ചേർന്നു. തെരുവിൽ കണ്ടിക്കാത്ത പച്ചമാംസങ്ങൾ വിൽക്കും തെരുവിൽ പുതിയൊരു മെമ്പറും കൂടിച്ചേർന്നു. പതിവായി കളിയാക്കും കൂട്ടുകാരികൾ വേഗം പരടി വെണ്ണേ വത്തു കാശിന്റെ പണി ചെയ്യാൻ. ഇരുളിൽ തെരുവിന്റെ മൂലയിൽ സ്വന്തം വസ്ത്രം മറകെട്ടിക്കൊണ്ടവൾ കടിഞ്ഞൂൽ പ്രസവിച്ചു. കയ്യുകൾ ചുരുട്ടിക്കൊണ്ട് എന്തിനോ ഞരങ്ങും തൻ കൺമണി കുഞ്ഞിനെ നിറകണ്ണിനാൽ നോക്കി. ആയിഷ എഴുന്നേറ്റൊരു ഉമ്മവയ്ക്കവേ ദൂരെ പോയിരുന്നവർ കൂട്ടുകാരികൾ അടുത്തെത്തി അവർ തങ്ങളിൽ നോക്കി കുഞ്ഞിനെ കടന്നെടുത്തകലെ പൊന്തക്കാട്ടിലെറിഞ്ഞു പൊടുന്നനെ. ആയിഷ കരഞ്ഞുപോയി, കൂട്ടുകാരികളോതി പോയി വല്ലതും തിന്നു തടി നന്നാക്കാൻ നോക്കൂ. ആയിഷ കരഞ്ഞുപോയി, കൂട്ടുകാരികളോതി പോയി വല്ലതും തിന്ന് തടി നന്നാക്കാൻ നോക്കൂ. എട്ട്. പെറ്റ കുഞ്ഞിനെ ഞെക്കി കൊല്ലുന്ന ഈനാടിന്റെ ചട്ടങ്ങൾക്കെതിരാണ് വിലങ്ങിൻ ശബ്ദം കേട്ടു. ആയിഷ ലാക്കപ്പിലായി ശിക്ഷയും കഴിഞ്ഞവൾ ആജിയിൽ വളപ്പിൽ നിന്നിറങ്ങി തിരിച്ചപ്പോൾ ഇനിയും പൊന്തക്കാട്ടിൽ തള്ളുവാൻ ഒരു കൊച്ചു കനിയാ ജഠരത്തിൽ രൂപം കൊണ്ടിരുന്നത്രേ. ഇനിയും പൊന്തക്കാട്ടിൽ തള്ളുവാൻ ഒരു കൊച്ചു കനിയാ ജഠരത്തിൽ രൂപം കൊണ്ടിരുന്നത്രേ. അടിയിൽ കനം തൂങ്ങും വയറും താങ്ങിക്കൊണ്ടു നടന്നു തെരുവില പട്ടണത്തിലെ വേശ്യ. നഗരത്തിലെ കൂട്ടുകാരികളുടെ നീല നയനങ്ങളിൽ നോക്കി ആയിഷ സംസാരിച്ചു, ഞാനിനി പ്രസവിക്കും, കൊല്ലുകില്ല കുഞ്ഞിനെ, കാണണം എനിക്കത് വളരുന്നതു നാളെ. എന്നെ ഈ തെരുവിന്റെ മൂലയിൽ എറിഞ്ഞവർ കൊന്നിനും എൻകുഞ്ഞെന്നു മാപ്പു നൽകുകയില്ല. തീരമാം സ്വരം കേട്ടു ചിരിച്ചു തമ്മിൽ കൂട്ടുകാരികൾ മടിക്കുത്തിൽ പൈസകൾ കിലുങ്ങുമ്പോൾ. തീരമാം സ്വരം കേട്ടു ചിരിച്ചു തമ്മിൽ കൂട്ടുകാരികൾ മടിക്കുത്തിൽ പൈസകൾ കിലുങ്ങുമ്പോൾ. ആഗസ്റ്റ് 1952 പ്രസിദ്ധീകരിച്ചത്. ആയിഷ രണ്ടാം ഭാഗം. ഒന്ന്. ഞെട്ടിച്ചു ഞെട്ടിച്ചു സംഭവ ശ്രേണികൾ മുട്ടിക്കുലുങ്ങും കരളിൻ ഞരമ്പുമായി. ഞെട്ടിച്ചു ഞെട്ടിച്ചു സംഭവ ശ്രേണികൾ മുട്ടിക്കുലുങ്ങും കരളിൻ ഞരമ്പുമായി. നിന്നുപോകും ഞാൻ നിലവുകൾക്കുള്ളിലൂടെ എന്നിലേക്കൊന്നു ചുഴിഞ്ഞിറങ്ങിയിടുവാൻ. മെയ്യിൽ തുളുമ്പും ശ്രമനീർ കണങ്ങളെ കയ്യാൽ വടിച്ചു വടിച്ചെറിഞ്ഞങ്ങനെ എൻമുന്നിലൂടെ കുതിരയെ പായിച്ചു മുമ്പോട്ടു മുമ്പോട്ടു കാലം കുതിക്കവേ. ഓരോ കുളമ്പടി പാടു കാണുമ്പോഴും ഓരോ ചിനപ്പു കുടിക്കുമെൻ ചിന്തയിൽ ശ്വാസനാളത്തിൽ പിടിച്ചിറങ്ങിച്ചെല്ലും ആശയാവിഷ്കരണോത്സുകനായി ഞാൻ. എന്നും പുകയുന്ന മഞ്ചരാതൊന്നെനിക്ക് എൻ്റെ ഹൃദയത്തിൽ ഉണ്ടാവും എപ്പോഴും. കട്ട പിടിക്കും പുകയിറ ജാലിച്ചു കൺമഷി കൂട്ടാൻ ശ്രമിക്കുമ്പോഴൊക്കെയും വിങ്ങിത്തുടുത്തുപോം എൻ്റെ കൺപോളകൾ ചങ്കിൽ ചുളുചുള കുത്തും പലപ്പോഴും. കുത്തും മടക്കും അഴിഞ്ഞു കിടക്കുന്ന പുസ്തകം പോലെ ചിതറുമെൻ ചിന്തകൾ. കുത്തും മടക്കും അഴിഞ്ഞു കിടക്കുന്ന പുസ്തകം പോലെ ചിതറുമെൻ ചിന്തകൾ. നാടിൻ്റെ നോവുകൾ ആണെൻ്റെ ചിന്തയിൽ കൂടി പിടിച്ചു കയറുന്നതിങ്ങനെ. ഞെട്ടിച്ചു ഞെട്ടിച്ചു സംഭവ ശ്രേണികൾ മുട്ടുന്ന ജീവിതവാതൽ പടികളിൽ എത്രയോ ജ്ഞാനവജായം പിടിപ്പിച്ചു ചിത്രപ്പെടുത്തി വരുക്കൻ ശിലകളിൽ. പിന്നെയും ബാക്കി കിടക്കുന്നു ജോലികൾ. അന്നുമിരുന്നു ഞാൻ ചായവും ബ്രഷുമായി. നേരം വെളുത്തില്ല കാത്തുനിൽപ്പൂ ശുക്രതാരം കിഴക്കിന്റെ പൂക്കുറ്റി കത്തുവാൻ.
ആരോ കിതച്ചു കിതച്ചൊരൻ വീടിന്റെ ചാരത്തു വന്നു മുഖമൊന്നുയർത്തി ഞാൻ ആകെ പരിഭ്രമിച്ചെന്മുന്നിൽ നിൽക്കുന്നു ഭാഗം തികഞ്ഞു വളർന്നൊരു പെൺകുടി ആനെഞ്ചിടിപ്പുകൾ കേട്ടു ഞാൻ വ്യക്തമായി പ്രാണലിൽ നിന്നു പറഞ്ഞവ മാതിരി തെല്ലം പരന്നു ഞാൻ ഓർമ്മകൾക്കുള്ളിലാ മല്ലിക പൂവിനെ ചിക്കി ചികഞ്ഞു ഞാൻ ചേട്ടൻ മറന്നുവോ ചോദിക്കയാണവൾ ചേട്ടന്റെ പണ്ടത്തെ ഈയനു ചത്തിയെ പിന്നോട്ടു പിന്നോട്ടു താളും പുറങ്ങളും ഒന്നായി മറിഞ്ഞു മറഞ്ഞു ഉടുന്നനെ എണ്ണായിരം പേജ് എഴുതിക്കഴിഞ്ഞതാം എൻ്റെതനയിലൊരോർമ്മതൻ പുസ്തകം ഞാനാണു ചേട്ട തുറന്നിതാ പെൺകൊടി ഞാനാണു ചേട്ടന്റെ പണ്ടത്തെ ആയിഷ ആയിഷ മിന്നൽ പിണരുകൾ പോലെന്നിൽ ആയിരം രംഗങ്ങൾ കത്തിക്കടന്നുപോയി ഞാനൊരിരുട്ടത്തൊരമാവാസി രാത്രിയിൽ പൂനീട്ടി നിൽക്കുന്നൊരാമ്പലിൻ പൊയ്കയിൽ നീന്താനറിയാതെ ചെന്നിറങ്ങേണമോ നീലനീർക്കോലുകൾ ചുറ്റിപ്പിണയവേ ഒന്നു ചിരിക്കാൻ ശ്രമിച്ചു ഞാൻ ദൂരത്തു നിന്നു വിളറി വെളുക്കുന്നു ദിങ്മുഖം എൻ കൈകൾ കണ്ടോ കഴുകിയിട്ടില്ല ഞാൻ എൻ കൈകൾ ആയിഷ ചോദിച്ചു സാത്ഭുതം എന്താണു കയ്യിൽ എഴുന്നേറ്റു നോക്കി ഞാൻ എന്നേർക്കു കൈനീട്ട് ഗർജിച്ചിതായിഷ എന്നെ നിക്കാഹു കഴിച്ചോന്റെ കൽബിലെ ചെന്നിണം മന്ദഹസിക്കുകയാണവൾ എന്നെ നിക്കാഹു കഴിച്ചോന്റെ കൽബിലെ ചെന്നിണം മന്ദഹസിക്കുകയാണവൾ ഞെട്ടി ഞാൻ എൻ മുന്നിൽ നിൽക്കുമാ പെണ്ണിന്നു വറ്റിക്കഴിഞ്ഞോ മൃദുലഭാവങ്ങളും രക്തം തുടിച്ചു തടം കെട്ടി നിൽക്കുമാ കത്തിക്കയറും മിഴികളിൽ രണ്ടിലും കണ്ടു ഞാൻ ചെഞ്ചില്ലു കൂട്ടിൽ പിടിച്ചിട്ട് രണ്ടു പിടയുന്ന നീലമത്സ്യങ്ങളെ വിശ്വസിച്ചില്ല തെരുവിൽ വിൽക്കപ്പെടും പച്ചമാംസത്തിനു കെട്ടിയോൻ കാണുമോ നാലഞ്ചു പോലീസുകാർ വന്നവളുടെ ചേലയ്ക്കു കുത്തിപ്പിടിച്ചു പൊടുന്നനെ ഇൻസ്പെക്ടർ എന്നോട് ചോദിച്ചു നിങ്ങളാ ഇക്കൊല പുള്ളിയെ സൂക്ഷിച്ചു വയ്ക്കുവാൻ ഞാനറിയിച്ചു വിവരങ്ങൾ എന്നാലും ആ നീതിപാലന വ്യഗ്രത മാറുമോ നേരം വെളുത്തു നഗരത്തിൽ ആ വാർത്ത കോരിപ്പരത്തി പരശ്വതം നാവുകൾ നേരം വെളുത്തു നഗരത്തിൽ ആ വാർത്ത കേറിപ്പരത്തി പരശ്വതം നാവുകൾ ആയിഷ നാട്ടിലെ പ്രശ്നമായി വീണ്ടും ആ തീയല നീറിപ്പടർന്നു പലരിലും രണ്ട് നാലാണ്ടുകൾക്കു മുൻപ് ആ നഗരത്തിന്റെ മൂലയിൽ മുനിസിപ്പൽ ആപ്പീസു തിണ്ണയിൽ തൂണോടു തൂണുടു വസ്ത്രം മറകെട്ടി വീണു ഞരങ്ങി പ്രസവിച്ചിതായിഷ നീരാവിയിൽ നിന്നെടുത്തവോൾ പൊള്ളുമാ ചോരക്കിടാവിനെ തോർത്തി തുടച്ചവൾ നെഞ്ചത്തടുക്കി നടന്നു തിരുവിന്റെ നെഞ്ചിൽ ചവിട്ടടി താണുവോം മാതിരി വണ്ടി നിൽക്കുന്ന കവലയിൽ കൂടിയ തെണ്ടികൾ കുട്ടിയെ കൈമാറി നിൽക്കവേ അമ്മ നെടുവീർപ്പു വിട്ടു യുഗങ്ങളെ ചുംബിച്ചണഞ്ഞതാണ് ആ നെടുവീർപ്പുകൾ കുഷ്ഠം പിടിച്ചു തുലിഞ്ഞൊറിഞ്ഞെത്രയോ ചട്ടുകപ്പാടുകൾ പൊട്ടിപ്പഴുത്തവൾ കട്ട പിടിച്ചു വിരലറ്റ കൈകളാൽ കുട്ടിയെ വാങ്ങി പുണർന്നുമ്മ വയ്ക്കവേ മിണ്ടിയിൽ ആയിഷ ആരോഗ്യദപ്തരിൽ കണ്ടു മറ്റാരിലും കാണാത്ത സൗഹൃദം മിണ്ടിയിൽ ആയിഷ ആരോഗ്യദപ്തരിൽ കണ്ടു മറ്റാരിലും കാണാത്ത സൗഹൃദം ഓതുമാറുണ്ടവൾ മാന്യത സൂക്ഷിക്കും ഓരോ പ്രമാണിയും കുഷ്ഠം പിടിച്ചവൻ വെള്ളത്തുലിമാറി നിങ്ങളാ മാന്യതയ്ക്കുള്ളിൽ നോക്കാമോ പഴുത്തിരിക്കും കരൾ വെള്ളത്തുലിമാറ്റി നിങ്ങളാ മാന്യതയ്ക്കുള്ളിൽ നോക്കാമോ പഴുത്തിരിക്കും കരൾ പല്ലുമുളയ്ക്കാത്ത ചെഞ്ചുണ്ടി വായ്മലർ മെല്ലെ വിടർത്തുമാ തങ്കക്കുടത്തിനെ ഉമ്മവ ചുമ്മവ ചോമനി ചോമനി ചമ്മതോളത്തിട്ടു താരാട്ടു പാടിയാൽ ചൂളവും കുത്തി വരമീശയും വച്ചു നീള നടക്കുന്ന ചുമ്മാ പ്രമാണിമാർ ഓതുമാറുണ്ടവൾ ആളെക്കറക്കുന്ന രീതികൾ കണ്ടോ സുഖക്കേടു കാണണം തന്മണി കുട്ടൻ വളരുന്ന കാണുവാൻ അമ്മയ്ക്ക് മോഹം പ്രതികാര ശക്തി പോൽ കാലണ കിട്ടില്ല തെണ്ടിയാൽ രാത്രിയിൽ നാരണ കിട്ടും കടക്കണ്ണനക്കിയാൽ വല്ല ജോലിക്കുമായി വീടോടു വീടുവൾ അല്ലലും കൊണ്ടു നടന്നു കുറച്ചുനാൾ അമ്മ തന്നെ അമ്മിഞ്ഞതല്ലിപ്പിഴിഞ്ഞിട്ടും അമ്മകൻ നില്ലൊരു തുള്ളിയും ദാഹനീർ
അമ്മതൻ അമ്മിഞ്ഞതല്ലിപ്പിഴിഞ്ഞിട്ടും അമ്മകൻ നില്ലൊരു തുള്ളിയും ദാഹനീർ തായതൻ ചങ്കിന്റെ നാരുകൾ പൊട്ടിച്ചു വായകീറും കിടം നാപ്പൈതലെപ്പോഴും വീണ്ടും തെരുവിലെ പച്ചമാംസത്തിന്റെ ചൂണ്ടലിൽ കൊത്തി കിടന്നുപോയ ആയിഷ വീണ്ടും തെരുവിലെ പച്ചമാംസത്തിന്റെ ചൂണ്ടലിൽ കൊത്തി കിടന്നുപോയ ആയിഷ തന്നോ മനയെ പുലർത്തുവാൻ മാംസത്തിൽ നിന്നാ വികാരം വിലവേശി വിറ്റവൾ പൈതൽ വളർന്നു നഗരത്തിലാളുകൾ കാദഹനക്കേട സഹ്യമായി നിത്യവും ആരെയും കണ്ടാൽ ചിരിച്ചു കുഴഞ്ഞുകൊണ്ട് ആരഹീം ചൊല്ലും തെരുവിലെ പാതയിൽ പൈസ കൊടുത്തു പറഞ്ഞ യയ്ക്കും വേഗം ആക്ഷേപിക്കപ്പെട്ട പൈതലിൻ ആളുകൾ പൈതൽ വളർന്നു നഗരത്തിൽ ആ കൊച്ചു ഔരൻ നിവർന്നു നടക്കുമെല്ലായ്പ്പോഴും പർദ്ദയില്ലാത്ത ഹൃദയവും ചുണ്ടത്ത് പുത്തൻ ഉയിരുള്ള മാപ്പിളപ്പാട്ടുമായി ആരു വന്നാലും പറയുമാറുണ്ടവൻ ആയിഷയുമ്മാടെ പൊന്നുമോനാണു ഞാൻ ആരു വന്നാലും പറയുമാറുണ്ടവൻ ആയിഷയുമ്മാടെ പൊന്നുമോനാണു ഞാൻ ആയിഷയുമ്മയെ കേൾക്കാത്തവരില്ല പോയി വിശേഷം അറിയുമെല്ലാവരും ആയിഷയുമ്മയെ കേൾക്കാത്തവരില്ല പോയി വിശേഷം അറിയുമെല്ലാവരും സ്വന്തമായി ഉണ്ടവൾക്ക് ഇന്നൊരു കെട്ടിടം ചന്തസ്ഥലത്തിനടുത്തൊരു മൂലയിൽ ആ നഗരത്തിന്റെ മാംസവികാരങ്ങളാണ് അവിടത്തെ കലാപരിപാടികൾ തന്റെ തൊഴിലിൽ ഭയപ്പെടാറുണ്ടവൾ തന്റെ റഹീമിനെ മാത്രമല്ലായ്പ്പോഴും തന്റെ തൊഴിലിൽ ഭയപ്പെടാറുണ്ടവൾ തന്റെ റഹീമിനെ മാത്രമല്ലായ്പ്പോഴും കുട്ടിയുറക്കി മുറിക്കുള്ളിൽ ഓമന കുട്ടനെ ചുംബിച്ചിറങ്ങും പുറത്തവൾ മാധവോന്മാദിതമോരോ നിമേഷവും മാതൃഭാവത്തിനും ഉള്ളാണിതീർക്കവേ മാധവോന്മാദിതമോരോ നിമേഷവും മാതൃഭാവത്തിനും ഉള്ളാണിതീർക്കവേ ഒന്നു ഞടുങ്ങുമാറുണ്ടവൾ അപ്പുറത്തൊന്നല്ല വത്തല്ല മാംസാഭയാർത്ഥികൾ അന്നൊരു രാത്രിയിൽ ആ വീട്ടിലേക്കയാൾ വന്നു കയറി പകച്ചുപോയ ആയിഷ മദ്യോദിതമാം ലഹരിയിൽ തങ്ങളിൽ മത്സരിക്കുന്ന ഞരമ്പിലോരോന്നിലും തള്ളിക്കയറുന്ന മാംസവികാരങ്ങൾ ഉള്ളിൽ പതഞ്ഞു പതഞ്ഞുയർ നീടവേ ചെന്നാ കുടിലിൽ കയറിയതാണയാൾ അന്നത്തെ രാത്രി വിറച്ചുപോയ ആയിഷ തന്നെ നിക്കാഹു കഴിച്ചവൻ വർഷങ്ങൾ ഒന്നിച്ചു ജീവിച്ചു സ്വപ്നങ്ങൾ നെയ്തവൻ നിർദ്ദയം തന്നെ മൊഴിചൊല്ലിവിട്ടവൻ നിൽക്കുന്നു മുന്നിൽ നടുങ്ങിനാൾ ആയിഷ ചിന്തകൾ വമ്പരം ചുറ്റുന്നു ചുണ്ടത്തെ മുന്തിരി പാത്രം മിഴിനീർ നിറഞ്ഞുപോയി ആളിപ്പടർന്നു ഹൃദയത്തിൽ അന്നവൾക്ക് ആയിരം വെള്ളിടി വാളിൻ ചുരുളുകൾ ആളിക്കുഴഞ്ഞുതൻ മാറത്തു ചായുവാനായിട്ടണയും ആ കാമപ്പിശാചിനെ തള്ളിക്കയറ്റി പ്രതികാര ചിന്തകൾ ഉള്ളിൽ പടരുന്ന ദീജ്വാല പോലവൾ ആടിക്കറങ്ങി കറങ്ങി വീണോർമ്മകൾ ആകെ കലങ്ങി കലങ്ങി തെളിഞ്ഞപോൽ ആവിട നോതി വിരൽ വിറപ്പിച്ചുകൊണ്ട് ആയിഷയെ കൊന്നുകളയുമേ നിന്നെ ഞാൻ തത്തിപ്പിടിച്ചെന്നെഴുന്നേറ്റു നിൽക്കുവാൻ ബദ്ധപ്പെടുമാ മൃഗത്തിന്റെ നേർക്കവൾ കത്തി ഒരെണ്ണം കയറ്റി കരളിന്റെ കുത്തും ഞൊറിയും വിളർന്നുപോകും വിധം കത്തി ഒരെണ്ണം കയറ്റി കരളിന്റെ കുത്തും ഞെറിയും വിളർന്നുപോകും വിധം പല്ലു ഞെരിച്ചയാൾ ചങ്കിലെ ചെഞ്ചോര തള്ളി പതഞ്ഞു പുറത്തു ചാടുമ്പോഴും താൻ പുറം തള്ളിയ പെണ്ണിനോടോതിപോൽ ശാമ്പലാക്കും നിന്നെ നീ മനസ്സിലാക്കണം നേരം വെളുത്തില്ല കാത്തുനിന്നു ശുക്രതാരം കിടക്കിന്റെ പൂക്കുറ്റി കത്തുവാൻ കത്തിപൂക്കുറ്റികരാളമാം രാത്രി തൻ രക്തം തിരിച്ചു തുടുക്കുന്നു ദിങ്മുഖം ആ പുലർച്ചയ്ക്കാണു കൈകളിൽ ചെന്നിണ കാപ്പുമിട്ടൻ വീട്ടിൽ വന്നതെന്ന് ആയിഷ ആ പുലർച്ചയ്ക്കാണു കൈകളിൽ ചെന്നിണ കാപ്പുമിട്ടൻ വീട്ടിൽ വന്നതെന്ന് ആയിഷ മൂന്ന് അമ്മല കപ്പിലായി വേടിച്ചരണ്ടുപോയി പൊന്മകൻ വിറ്റേന്നു നേരം വെളുക്കവേ നീലനീരട്ടകൾ വോൽവിട ചുന്തിയ നീരനുറുമ്പുകൾ പുത്തും ഞരമ്പുകൾ ചോരയൊലിച്ചു തടിച്ച ബീവത്സവും ക്രൂരവുമായ മുഖവും ശരീരവും തൊട്ടടുത്തുള്ള മുറിയിലെ കാഴ്ചകൾ ഞെട്ടിച്ചു പൈതലിൽ ലോലഭാവങ്ങളെ വീടുവിട്ട അമ്മയെ കാണാഞ്ഞു വെമ്പൽ കൊണ്ടോടും റഹീമിനെ നേരിട്ട നാട്ടുകാർ
ആട്ടിയകറ്റി കുലവാതകിവേറ്റ കുട്ടിയെ എന്തിന്നവർക്കു ശ്രദ്ധിക്കണം. കാലണ കിട്ടാതെ ആ നഗരത്തിന്റെ മൂലയിൽ തെണ്ടി തിരിയുകയാണവൻ. നട്ടും പറിച്ചും വിതച്ചും നിമേഷങ്ങൾ മുട്ടിക്കിടന്നു കുതിച്ചുപോയി നാളുകൾ. ആരു വന്നാരും പറയുമാറുണ്ടവൻ ആയിഷയുമ്മാടെ പൊന്നുമോനാണു ഞാൻ. ആരു വന്നാലും പറയുമാറുണ്ടവൻ ആയിഷയുമ്മാടെ പൊന്നുമോനാണു ഞാൻ. ഞെട്ടിയൊഴിഞ്ഞു വഴിമാറി ഏ പോകൂ പട്ടണത്തിന്റെ മഹത്തായ സംസ്കൃതി. പോലീസു വണ്ടി നഗരത്തിലൂടൊന്നു പോയാൽ പറയും റഹീമിനോടാളുകൾ, നിന്റെ ബാപ്പാ പോണു ചെന്നു ചോദിക്കടാ നിന്റെയും ഉമ്മാടടുത്തുകൊണ്ടാക്കുവാൻ. തെണ്ടികളോടൊത്തു തമ്മിലടിച്ചവൻ തെണ്ടി നടന്നു നഗരത്തിൽ നീളവേ. നാട്ടുകാർ ശ്രദ്ധിച്ച് ആ കൊച്ചു പൗരന്റെ നോട്ടവും അംഗചലനവും ഭാവവും അർത്ഥഗൂഢങ്ങളാണ് ഓരോ ജലനവും. കത്തിപ്പടരും വിഷവള്ളിയാണവൻ. ആ കൊച്ചു പാടുന്ന മാപ്പിളപ്പാട്ടിനൊരർത്ഥമുണ്ട്, അമ്മ ജനിപ്പിച്ചതാവണം. തെണ്ടികളെല്ലാം അത് ഏറ്റേറ്റു പാടുന്നു, തൊണ്ട പൊട്ടുമാറലറുകയാണവൻ. മിണ്ടാതിരുന്നവരൊന്നിച്ചു ചേർന്നൊന്നു മിണ്ടാൻ തുടങ്ങി നഗരം ഞെടുക്കുവാൻ. ചാവുകയില്ലവ പട്ടിണിയാകിലും ജീവിക്കുമത്രേ ചരിത്രം തിരുത്തുവാൻ. അന്നൊരു വണ്ടി കുതിച്ചു കിതച്ചോടി വന്നു കുലുങ്ങി കവലയിൽ നിൽക്കവേ തെണ്ടികൾ ഒന്നിച്ചു പാട്ടുപാടിച്ചെന്നു വണ്ടിക്കു ചുറ്റും വളഞ്ഞു നിന്നീടവേ. ആരഹീം അന്നു അറിയിച്ച് തുച്ഛത്തിൽ ആയിഷയുമ്മാടെ പൊന്നുമോനാണു ഞാൻ. ആരഹീം അന്നും അറിയിച്ച് തുച്ഛത്തിൽ ആയിഷയുമ്മാടെ പൊന്നുമോനാണു ഞാൻ. പൊട്ടിച്ചിരിച്ചു പരിഹസിച്ചാളുകൾ ഒട്ടുപേരാട്ടിയകറ്റി റഹീമിനെ. കത്തുന്ന കണ്ണുമായി വണ്ടിയിൽ നിന്നൊരു വൃദ്ധൻ പുറത്തേക്കു ചാടി പൊടുന്നനെ. തൻവടി കുത്തി നിവർന്നൂന്നി നിന്നയാൾ മുൻവശത്തെന്തോ തിരഞ്ഞു സഗൗരവം. ആ വൃദ്ധൻ ഉൾബാഷ്പ ഗദ്ഗദം ചോദിച്ചു ആയിഷയുമ്മാടെ പൊന്നുമോൻ എന്തിയേ. ആ വൃദ്ധൻ ഉൾബാഷ്പ ഗദ്ഗദം ചോദിച്ചു ആയിഷയുമ്മാടെ പൊന്നുമോൻ എന്തിയേ. പൈതലോടിച്ചെന്ന അയാളുടെ ജാരത്തു കൈതവമില്ലാത്ത കൈനീട്ടി നിൽക്കവേ വൃദ്ധൻ കടന്നു പിടിച്ചു റഹീമിനെ കത്തും മിഴികൾ തടാകങ്ങളാകവേ. നിന്റെ ഉപ്പാപ്പയ്ക്കൊരുമ്മ വിതുമ്പുമാ ചുണ്ടുകൾ തമ്മിൽ അമർന്നു കുറച്ചിട. പൊട്ടിപ്പൊരിയും കരളോടു ചേർത്തയാൽ കുട്ടിയെ ചുംബിച്ചു ചുംബിച്ചു നിന്നുപോയി. പുള്ളിക്കുമിടച്ചു കാണുമാ കണ്ണുനീർ തുള്ളികൾ വീണു റഹീമിന്റെ മാറിടം. കണ്ണുകൾ വിങ്ങും വികാരങ്ങൾ തൻകൊച്ചു കണ്ണികൾ തമ്മിൽ കൊളുത്തുകയാണവർ. ഉത്കണ്ഠയെങ്ങും കുമിളച്ചു നിൽക്കയാണ് ഉദ്യോഗപൂർവം വികാരോത്ഭണങ്ങളായി. ആളുകൾ തിങ്ങി നിരത്തിലെല്ലാവരും ആരാരതെന്നു തിരക്കി ധൃതിയിൽ. വൃദ്ധൻ പറഞ്ഞു മറന്നുപോയോ നിങ്ങൾ അദ്രമാൻ ചത്തില്ല പണ്ടത്തെ അദ്രമാൻ. ആളുകൾക്കുള്ളിൽ ഗതകാല സംഭവത്താളുകൾ ഓരോന്നും ഇന്നി മറഞ്ഞുപോയി. റദ്ദായ പണ്ടത്തെ ഓർമ്മകൾക്കുള്ളിലാ വൃദ്ധനെ കണ്ടു നഗരത്തിലേവരും. എന്നോ മതം പാടു പൊട്ടിയിട്ടാളുകൾ ചെന്നു തളച്ചിട്ടൊരു കൊമ്പനാനയെ. ചങ്ങലക്കെട്ടൂരി വിട്ടതു ഓരൊരു രംഗം മനസ്സിൽ നിവർന്നു പലരിലും. ക്രൂരഭാവങ്ങൾ വളർത്തിയിട്ടുണ്ടയാൾ കാറേഴു വർഷത്തെ ഏകാന്ത ജീവിതം. ശബ്ദവസൂരി കലകൾ കരിമ്പുള്ളി കുത്തി വിറുതപ്പെടുത്തിയോരോ മുഖം. പണ്ടത്തെ വെള്ളി വളർമീശ പൊയ്പോയ കൊണ്ടാവണം കുറെ കൂടി വീ വത്സമായി. കാലും മുടന്തി നടന്നു റഹീമിന്റെ തോളത്തു കൈവച്ചയാൾ നടപ്പാതയിൽ. മുത്തച്ഛനും കുഞ്ഞു മൂനും പരസ്പരം രക്തമാംസങ്ങൾ പകരുകയാണവർ. മുത്തച്ഛനും കുഞ്ഞു മൂനും പരസ്പരം രക്തമാംസങ്ങൾ പകരുകയാണവർ. അഞ്ച്. നേരമിരുണ്ടു വെളുത്തു തെരുവിലൂടാ രണ്ടു കാലഘട്ടങ്ങൾ കടന്നുപോയി. നേരമിരുണ്ടു വെളുത്തു തെരുവിലൂടാ രണ്ടു കാലഘട്ടങ്ങൾ കടന്നുപോയി. എന്നും നഗരത്തിലെത്തും നിരത്തിലെ കുന്നും കുഴിയും നിരത്തുമാറുണ്ടവർ. മുത്തച്ഛനോതും പിശാചുക്കളെ കൊന്നു കത്തിക്കരിഞ്ഞു ഞാൻ ദുഃഖും കവലയിൽ. മുത്തച്ഛനോതും പിശാചുക്കളെ കൊന്നു കത്തിക്കരിഞ്ഞു ഞാൻ ദുഃഖും കവലയിൽ.
എന്ന ഇഷയെ വിലങ്ങുവയിപ്പിച്ചവർ പൊന്നു റഹീമിനെ തെണ്ടാനെറിഞ്ഞവർ കൽബുകാണില്ലവർക്കുണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴേ തന്നെ വറുത്തു തിന്നേനെ ഞാൻ. ആരഹീം പാടും ജയിലിൽ കിടക്കുന്നൊരായിഷയുമ്മാടെ പൊന്നുമോനാണു ഞാൻ. ആരഹീം പാടും ജയിലിൽ കിടക്കുന്നൊരായിഷയുമ്മാടെ പൊന്നുമോനാണു ഞാൻ. ചാവുകയില്ല വളരുവാനാണതിൻ ഭാവം പലതിലും ഉത്തരം നൽകുവാൻ. ആരോ കരക്കി എറിഞ്ഞിട്ടു നാടിൻ്റെ നേരേ വരുമേറു വമ്പരമാണവൻ. ആരോ കരക്കി എറിഞ്ഞിട്ടു നാടിൻ്റെ നേരേ വരുമേറു വമ്പരമാണവൻ. നിൽക്കാതെ ജീവിത ശ്വാസം ഉൾക്കൊണ്ടതു നിൽക്കാതെ കേറിക്കറങ്ങും പലരിലും. തെണ്ടികളോടൊത്തു നിൽക്കുമാറുണ്ടവൻ ചുണ്ടത്തവരുടെ മാപ്പിളപ്പാട്ടുമായി. താളം പിടിക്കും ചുളിഞ്ഞ കൈപ്പത്തിയാൽ മേളക്കൊഴുപ്പിന ഗാനത്തിനദ്രമാൻ. ആ നഗരത്തിൻ തലച്ചോറിലെന്നുമാ ഗാനമലയ്ക്കും പിടയ്ക്കും ഞരമ്പുകൾ. ആ നഗരത്തിൻ തലച്ചോറിലെന്നുമാ ഗാനമലയ്ക്കും പിടയ്ക്കും ഞരമ്പുകൾ. അമ്പിളിപ്പെണ്ണിനെ മുത്തുവാൻ മാനത്തു പൊൻപണം തൂകിയോരെ, നിങ്ങളുടെ കൊമ്പൻ തലപ്പാവു തട്ടിക്കളയുന്ന ചെമ്പൻ പുലേരി കണ്ട. നിങ്ങളുടെ കൊമ്പൻ തലപ്പാവു തട്ടിക്കളയുന്ന ചെമ്പൻ പുലേരി കണ്ട. പ്രേതത്തിൻ വിളറിയ ജീവോൾ പല്ലും കാട്ടി പാതിരമരവിച്ചു വീണപാതകൾ തോറും. പ്രേതത്തിൻ വിളറിയ ജിരിവോൾ പല്ലും കാട്ടി പാതിരമരവിച്ചു വീണപാതകൾ തോറും. ആടിക്കാറുകൾ മാനത്തായിരം തീനീരാവി കൂടുകൾ വറന്ന പോലലയും പ്രഭാതങ്ങൾ. ദിക്കിന്റെ തോളിൽ നിന്നു വാളുകൾ വീശിപ്പൊങ്ങും ഉഗ്രമാം കാലത്തിന്റെ തേരൊരു കേട്ടു ദൂരെ. കാറ്റടിച്ചിളകുന്നു ചുറ്റിലും കടൽ കൊടും കാറ്റടിച്ചിളക്കുന്നു കൈകളാൽ അനുവേലം. കാറ്റടിച്ചിളക്കുന്നു ചുറ്റിലും കടൽ കൊടും കാറ്റടിച്ചിളക്കുന്നു കൈകളാൽ അനുവേലം. ആഗസ്റ്റ് 1952 പ്രസിദ്ധീകരിച്ചു.